പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളൊരു ബിൽഡിംഗ് പണിയുകയാണെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ഏകദേശം ഇത്ര ലക്ഷം രൂപയുടെ അതല്ലെങ്കിൽ ഇത്ര കോടി രൂപയുടെ പ്രോജക്റ്റാണ് എന്ന നിലക്കായിരിക്കും ഒരു ബിൽഡിംഗ് പണി നമ്മൾ തുടങ്ങുക. ഈ ബിൽഡിംഗ് പണിയിൽ നമുക്ക് വ്യത്യസ്ത സ്റ്റേജുകൾ ഉള്ളതായിട്ട് അറിയാം. ആദ്യം എന്താണ് ഫൗണ്ടേഷൻ, പിന്നെ വാള്, റൂഫ്, ഡോർസ് ആൻഡ് വിൻഡോസ്, ഫ്ലോറിങ്, ഫിനിഷിങ് എന്നിങ്ങനെ വ്യത്യസ്ത സ്റ്റേജുകളാണ് ഒരു ബിൽഡിംഗ് വർക്കിനുള്ളത്. നമ്മളിപ്പോൾ ഒരു 50 ലക്ഷം രൂപയുടെ പ്രോജക്റ്റ് ആണ് ചെയ്യുന്നത് എന്ന് കരുതുക. 50 ലക്ഷം രൂപ. ഈ 50 ലക്ഷം രൂപയിൽ ഫൗണ്ടേഷന് വേണ്ടിയിട്ട് എത്ര ശതമാനമാണ് നമ്മൾക്ക് നീക്കി വെക്കേണ്ടത്? തുക എത്രയാവട്ടെ, ആ സംഖ്യയുടെ ഏതാണ്ട് 10% നമ്മൾ ഏതിനു വേണ്ടിയിട്ട് മാറ്റിവെക്കേണ്ടതുണ്ട്? ഫൗണ്ടേഷന് വേണ്ടിയിട്ട് മാറ്റിവെക്കേണ്ടതുണ്ട്. അപ്പോൾ ഫൗണ്ടേഷൻ്റെ ചിലവ് എന്ന് പറയുന്നത് ടോട്ടൽ കോസ്റ്റിൻ്റെ 10% ആണ്. അപ്പോൾ ഈ 50 ലക്ഷം രൂപയിൽ എത്ര ലക്ഷം രൂപ നമുക്ക് ഫൗണ്ടേഷന് വേണ്ടിയിട്ട് വേണ്ടി വരും? ഈ 50 ലക്ഷത്തിൻ്റെ 10%, അതായത് 5 ലക്ഷം രൂപ ഇതിന് വേണ്ടിയിട്ട് മാറ്റിവെക്കേണ്ടി വരും. ഫൗണ്ടേഷന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റിവെക്കേണ്ടി വരും. ഇനി രണ്ടാമത് വാളിന് വേണ്ടിയിട്ട് മൊത്തം ചിലവിൻ്റെ 30% ആണ് നമുക്ക് നീക്കി വെക്കേണ്ടി വരിക. അതായത് 50 ലക്ഷം രൂപയുടെ 30% എന്ന് പറഞ്ഞാൽ 15 ലക്ഷം രൂപ ഇതിന് ചിലവാകും. ഭിത്തി കെട്ടുന്നതിന് വേണ്ടിയിട്ട് ചിലവാകും. ഈ പറയുന്ന ചിലവുകളൊക്കെ അതിന് വേണ്ട മെറ്റീരിയൽസും അതുപോലെ തന്നെ അതിൻ്റെ പണിക്കൂലിയും എല്ലാം ചേർത്ത് കൊണ്ടുള്ള ഒരു കണക്കാണ് ഈ പറയുന്നത്. അപ്പോൾ വാളിന് എത്ര ചിലവ് വേണ്ടി വരും? 30%. 50 ലക്ഷത്തിൻ്റെ 30% എന്ന് പറഞ്ഞാൽ 15 ലക്ഷം രൂപയാണ്. അടുത്തതായിട്ട് റൂഫിന് മൊത്തം ചിലവിൻ്റെ 25% ആണ് നമുക്ക് ചിലവാക്കേണ്ടി വരിക. 25% എന്ന് പറഞ്ഞാൽ 50 ലക്ഷത്തിൻ്റെ 25% എന്ന് പറഞ്ഞാൽ എത്രയാണ്? 12.5 ലക്ഷം രൂപ വരും. 12,50,000. ഇനി ഡോർസ് ആൻഡ് വിൻഡോസിന് 15% ചിലവ് വരിക. 50 ലക്ഷത്തിൻ്റെ 15% എന്ന് പറഞ്ഞാൽ 7.5 ലക്ഷം രൂപ ചിലവ് വരും. 7,50,000. പിന്നീട് ഫ്ലോറിംഗ് ആണ്. ഫ്ലോറിങ്ങിന് വേണ്ടിയിട്ട് ഒരു 10% ആയിരിക്കും എക്സ്പെൻസ്. 10% എന്ന് പറഞ്ഞാൽ 50 ലക്ഷത്തിൻ്റെ 10% 5 ലക്ഷമാണ് അല്ലേ? ഫ്ലോറിങ്. അതുപോലെ തന്നെ ഫിനിഷിങ്ങിനും 10%. ഫിനിഷിങ് ഇത് കൂട്ടിയാൽ എത്ര കിട്ടും? 50 ലക്ഷം എന്ന് കിട്ടുന്നു. ഈ രൂപത്തിലാണ് ഒരു പ്രോജക്റ്റിൻ്റെ പാർട്ട് വൈസ് ആയിട്ടുള്ള എക്സ്പെൻസ് എഞ്ചിനീയേഴ്സ് കണക്കാക്കുന്നത്. ഇനി നമ്മൾ മെറ്റീരിയൽസും ലേബറുമായിട്ട് തരംതിരിച്ചാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത് എങ്കിൽ അതും നമുക്കൊന്ന് കണക്കൂട്ടി നോക്കാം. 2 ഐറ്റമാണ് നമുക്ക് വരിക: മെറ്റീരിയൽസ്, ലേബർ. മെറ്റീരിയൽസിന് മൊത്തം ചെലവിൻ്റെ 73% ചെലവ് വരുമെന്നാണ് കണക്ക് കൂട്ടപ്പെട്ടിരിക്കുന്നത്. ബാക്കി വരുന്ന 27% പണിക്കൂലിയായിട്ട്, ലേബർ കോസ്റ്റായിട്ട് ചിലവാകുന്നത്. ഈ മെറ്റീരിയൽസിൽ പ്രധാനപ്പെട്ട മെറ്റീരിയൽസ് ഏതൊക്കെയാണ്? സിമെൻറ്റ്, അയൺ ആൻഡ് സ്റ്റീൽ, ബ്രിക്സ്, ടിമ്പർ, സാൻഡ്, അഗ്രിഗേറ്റ്. ഇവയാണ് പ്രധാനപ്പെട്ട മെറ്റീരിയൽസ് എന്ന് പറയുന്നത്. ഇതിൽ സിമെൻറ്റിൻ്റെ ചിലവ് മൊത്തം ചിലവിൻ്റെ 18%. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെറിയ ഏറ്റക്കുറച്ചിലുകൾ ഓരോന്നിലും ഉണ്ടാവും. പൊതുവെ കണക്കാക്കപ്പെടുന്നത് 18% സിമെൻറ്റിന് ചിലവാകുമെന്നാണ്. അടുത്ത ഐറ്റം അയൺ ആൻഡ് സ്റ്റീൽ 10%.
10% എന്ന് പറഞ്ഞാൽ ഈ 50 ലക്ഷത്തിൽ എത്ര രൂപ നമുക്ക് അയൺ ആൻഡ് സ്റ്റീലിന് വേണ്ടിയിട്ട് മുടക്കേണ്ടി വരും? 5 ലക്ഷം രൂപ മുടക്കേണ്ടി വരും അല്ലേ? 50 ലക്ഷത്തിൻ്റെ 10% 5 ലക്ഷം രൂപ വരും. അതുപോലെ തന്നെ സിമെൻറ്റ് 18%, 9 ലക്ഷം രൂപ അതിന് ചിലവാക്കേണ്ടി വരും 50 ലക്ഷത്തിൽ. പിന്നെ ബ്രിക്സ് ഇനത്തിൽ 17% ചിലവ്. ടിമ്പർ 13%, തടി ഐറ്റങ്ങൾ, അതായത് വിൻഡോസിനും ഡോറിനൊക്കെ ഉള്ള ടിമ്പറാണ്, തടിയാണ് വാസ്തവത്തിൽ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. 13% അതിന് വേണ്ടിയിട്ട് ചിലവാക്കേണ്ടി വരും. മറ്റ് പ്രധാനപ്പെട്ട ഐറ്റം സാൻഡാണ്, മണലാണ്. മൊത്തം ചിലവിൻ്റെ 7% സാൻഡിന് വേണ്ടിയിട്ട്, മണലിന് വേണ്ടിയിട്ട് ചിലവഴിക്കുന്നു. അടുത്തത് അഗ്രഗേറ്റ്, അതായത് മെറ്റൽ, അത് 8% അതിൻ്റെ ചിലവ്, മൊത്തം ചിലവിൻ്റെ. അങ്ങനെ മൊത്തം ചിലവിൻ്റെ 73% മെറ്റീരിയൽ കോസ്റ്റായിട്ട് വരിക. അടുത്തത് ലേബർ, തൊഴിലാളികൾക്കുള്ള കൂലി. തൊഴിലാളികൾക്കുള്ള കൂലി എന്നതിൽ മേസൺ, കാർപ്പൻ്റർ, പിന്നീട് അൺസ്കിൽഡ് ആയിട്ടുള്ള ലേബേഴ്സ്, ഇങ്ങനെ 3 തരക്കാരാണ് പണിക്കാരായിട്ടുണ്ടാവുക. ഇതിൽ മേസന്മാർക്കുള്ള കൂലി എന്ന് പറഞ്ഞാൽ 10% ആയിരിക്കും. അതായത് 27% ആകെ ഉള്ളത്. അതിൽ 10% മേസൺസിനുള്ള കൂലിയായിരിക്കും. കാർപ്പൻ്റർമാർക്ക് 5%. അതുപോലെ തന്നെ അൺസ്കിൽഡ് ലേബേഴ്സിന് ഒരു 12% കൊടുക്കേണ്ടി വരും ബാക്കി വരുന്നത്. ഇത്രയാണ് കൂലി ഇനത്തിൽ മൊത്തം എമൗണ്ടിൽ നിന്ന് നമുക്ക് കൊടുക്കേണ്ടതായിട്ട് വരിക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. നിങ്ങൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തിയേക്കുക. താങ്ക് യു.